This video is sponsored by English Cafe. WhatsUp വഴി ഇംഗ്ലീഷ് പഠിക്കാം. ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ മെസ്സേജ് അയക്കൂ. എല്ലാവർക്കും നമസ്കാരം. ട്രാവലിസ്റ്റയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിന്ന് ശ്രീജിത്തിൻ്റെ അവിടെ നിന്ന് ഒരു 3 ദിവസത്തേക്ക് ഇവിടെ പറയണം ഓണല്ലേ. പിന്നെ അപ്പോൾ നമ്മൾ ഇന്ന് വിക്ടോറിയ ഫാൾസ് കാണാൻ പോവാണ്. എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലത്തെയും നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം കാണാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, അതിൻ്റെ ഒരു പേടിയുണ്ട്. ഇവിടുത്തെ ലോക്കൽ ബസ്സിൽ കയറിയിട്ടാണ് ഒരു 500 കിലോമീറ്റർ ഉണ്ട് തോന്നുന്നു അവിടുന്ന്. അപ്പോൾ അങ്ങനെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരിക്കോ, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരിക്കോ, എല്ലാ സംഭവങ്ങളും ചെയ്തോളൂട്ടാ. ട്രാവലിസ്റ്റ പവർ വന്നോണ്ടിരിക്കട്ടാ. അല്ലേ അപ്പോൾ നമ്മളത് ബസ് ഉള്ളിടത്തേക്ക് പോകട്ടാ. ഇവിടുന്ന് ഒരു എത്ര കിലോമീറ്റർ ഉണ്ട്? ഇവിടുന്ന് കഷ്ടി ഒരു 8 കിലോമീറ്റർ. കുഴപ്പമുണ്ടാവില്ല അത് വിചാരിക്കണല്ലേ. കുഴപ്പം ഇല്ലാണ്ടിരിക്കട്ടെ. റിസ്കുകളുണ്ട്. കാരണം ലോക്കൽ ബസ് ഉണ്ട്. അതിന് നമ്മുടെ ചിക്കൻ ബസ് എന്ന് പറയും. ഇവിടുത്തെ നാടൻ മക്കായ ബസ് എന്നൊക്കെ പറയും. അത് ഇവിടെ ഇവരുടെ ഒരു രീതിയിൽ പറയണതാണ്. അപ്പൊ റിസ്ക് ഉണ്ട്. അപ്പൊ അടുത്തേക്ക് ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുക, ഉറങ്ങാതിരിക്കുക, ബാഗൊക്കെ എപ്പോഴും കയ്യിലുണ്ടാവണം, ഡോക്യുമെന്റ്സും എല്ലാം കയ്യിലുണ്ടാവും, ക്യാമറ ഗിയേഴ്സ് എല്ലാം നന്നായി സൂക്ഷിക്കുക. ഞാനെന്തായാലും നിർത്തില്ലേ ബോർഡ് വെച്ചിട്ടുണ്ടോ. അതൊക്കെ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ എല്ലാം സേഫ് ആണ്. ഓക്കെ, അപ്പൊ എന്തായാലും നോക്കാം എന്നിട്ടുണ്ടാവാൻ പോണെന്ന് അറിയാലേ. എന്നോട് ചെയ്യണം. നമ്മള് റിസ്ക് എടുക്കാണ്ട് ഒരിക്കലെത്തില്ലല്ലോ. തീർച്ചയായിട്ടും എന്തായാലും പവർ പറ്റേ. അപ്പൊ അങ്ങനെ നമ്മള് ബസ്സിലേക്ക് എത്തിയിട്ടാ. അതിന്റെ ബസ് ഇവിടുത്തെ ഈ ബസ്സിൽ നമ്മള് പോകാൻ പോണ. സെറ്റല്ലേ? പിന്നെ സെറ്റാണ് പോണല്ലേ. എങ്കിലും ഒന്ന് സൂക്ഷിക്കണം ഞാൻ പറയുള്ളൂ. കാരണം അത് മക്കായ ബസ്സാണ്. സാധാരണക്കാര് ജനങ്ങള് ആശ്രയിക്കുന്ന ബസ്സാണ്. അപ്പൊ ഇവർ ഇവിടെ ലഗേജ് സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അവിടെ കുറെ പേര് കച്ചവടത്തിന് ഇരിക്കുന്നുണ്ട്, പഴം കച്ചവടം ചെയ്യുന്നുണ്ട്. അവരുടെ ലഗേജുകൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുന്നുണ്ട്. അങ്ങനെ ഫുൾ സെറ്റപ്പിലാണ് കേട്ടോ. നമ്മുടെ നമ്പർ അങ്ങനെ സീറ്റ് നമ്പർ വല്ലതും കിട്ടിയിട്ടുണ്ടോ? സീറ്റ് നമ്പർ വല്ലതും കിട്ടിയിട്ടുണ്ടോ? സീറ്റ് നമ്പർ സെക്കൻഡ് റോയില് ഫസ്റ്റത്തെ. ഓക്കെ. അപ്പം എന്തായാലും പോവാനേ. അപ്പോൾ സിംബാബ്വേയിലത്തെ ഇവരുടെ ലോക്കൽ ബസ്സിൽ നിന്ന് കയറി. എനിക്ക് നമ്മൾ നോക്കുമ്പോൾ ഇത്തിരി പോർഷ് ബസ്സാണ്, പക്ഷേ ഇവർക്കൊക്കെ ഇത് ലോക്കൽ ബസ്സാന്ന് പറഞ്ഞത്. ഇങ്ങനത്തെ ബസ്സുകളൊന്നും കൂടുതലും നമ്മൾ ഇന്നലെ കഴിഞ്ഞ എപ്പിസോഡിലുണ്ട മറ്റേ ആനവണ്ടി പോലത്തെ ബസ്സുകളിൽ ലോങ് ട്രിപ്പിന് പോകാറില്ല. ഇവിടെ നിന്ന് ഒരു 100 കിലോമീറ്റർ 150 കിലോമീറ്റർ മാക്സിമം പോകാറുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ബസ്സുകളാണ് കൂടുതലും ലോങ് പോകാറുള്ളത് അല്ലേ. അപ്പോൾ എന്തായാലും വലിയ ഡേഞ്ചർ ഒന്നും ഇല്ലാന്ന് തോന്നണ. ഉണ്ടോന്നും എനിക്കറിയില്ല. ഡേഞ്ചർ ഒന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ശ്രദ്ധിക്കാം. ബാഗ്, ലഗേജുകള്, പേഴ്സ്, ഫോണ്, ഉറങ്ങുമ്പോ ശ്രദ്ധിക്കുക. സാധനങ്ങളെല്ലാം സേഫ് അല്ല എന്നുള്ളത് ഉറപ്പുവരുത്തിയാണ് ഉറങ്ങാനായിട്ട്. ഇന്ന് മേഘങ്ങളൊന്നും ഇല്ലല്ലോ മുകളിലല്ലേ. നല്ല തെളിഞ്ഞ ആകാശം. സുഖയാത്ര ഇൻഷാല്ലാ. സുഖയാത്ര ആവട്ടെ. അപ്പൊ വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം കാണേണ്ടത് വിക്ടോറിയ ഫാൾസിലേക്കുള്ള സംഭവം കേട്ടോ. നമ്മുടെ കപ്പിത്താനെ കാണണ്ട, പൈലറ്റിനെ. കപ്പിത്താൻ ഇവിടെ ഫുൾ പവർ ആയിട്ട് നിൽക്കുന്നുണ്ട്. ബ്രോ, how are you? Hi. Fine. On? Yeah. What's your good name? Your name? Innocent. Yeah. Innocent. Shamasakwe. Innocent what? Shamasakwe. Okay. Sorry to pronounce your name, bro. Okay. ബസ് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബസ്സാട്ടോ. അവരുടെ സ്റ്റോക്കും സംഭവങ്ങളൊക്കെ അതിനുള്ളിലൂടെ കയറ്റുന്നുണ്ടോ. സ്റ്റോക്ക് അതിനുള്ളിൽ കയറ്റി കച്ചവടത്തിൻ്റെ കച്ചവടക്കാര് കയറ്റി വിടുന്ന സാധനങ്ങളാണ്. നമ്മുടെ നാട്ടിൽ മൊത്തം വോൾവോ ബസ്സിന് മൊത്തം അടഞ്ഞിരിക്കുന്നത്. ഇതിന്റെ ടോപ്പിൽ ജസ്റ്റ് തുറക്കാനായിട്ടുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. അഥവാ AC ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഉപയോഗിക്കാമല്ലോ. AC ഒക്കെ വർക്ക് ചെയ്യുന്ന കണ്ടറിയണം. പിന്നെ ഇവിടെ ഷൂ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റ്. ഇവിടെ ഷൂ സെക്കൻഡ് യൂസ്ഡ് ഷൂസിന് മൊത്തം സെക്കൻഡ്സിന് കൊടുക്കുന്ന സ്ഥലം കേട്ടോ. നോക്കിയാൽ എവിടെ പോയി സാനിറ്റൈസർ കേട്ടോ. സാനിറ്റൈസർ ഇല്ലാണ്ടൊരു ഗെയിം കളിയില്ല. ഹായ്. അപ്പോൾ ഇവിടെ നമ്മൾ ബസ് കയറാൻ പോകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇവിടെ പഴം മേടിക്കാം, ജ്യൂസും സംഭവങ്ങളൊക്കെ മേടിക്കാം. ഹായ്, ഹൗ ആർ യു? അപ്പോൾ എന്തായാലും ബസ് പുറപ്പെടാറായിട്ട് നമുക്ക് ബസ്സിലേക്ക് കയറാനുള്ള സെറ്റപ്പ് നോക്കാം. ഇവിടെ വരണവരെ ചെറുതായിട്ടൊരു പേടിണ്ടായിരുന്നു. ഇപ്പോൾ വലിയ കുഴപ്പം തോന്നുന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് ബസ്സിൻ്റെ അകത്ത് എങ്ങനെ സ്കെച്ച് നോക്കാം. പിന്നെ നമ്മുടെ ബ്ലെസ്സിങ് ഞാൻ എന്നോട് ആക്കിയിട്ട് അവൻ വലിയൊരു ഓട്ടത്തിന് പോയിരിക്കുക, വീണ്ടും ഹരാരേക്ക് പോയിരിക്കുക. അപ്പോൾ അവൻ എന്തായാലും 2 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരും. അപ്പോഴേക്കും നമുക്ക് എന്തായാലും വിക്ടോറിയ ഫാൾസ് പോയിട്ട് വരാം. പിന്നെ ബസ്സിൽ പോണത് ലാഭം, വണ്ടിയിൽ പോണേക്കാളും ലാഭം ബസ്സിൽ പോണതാണ്. ഒരു കടി തലവണ കച്ചവടം ചെയ്യാൻ നോക്കിയാൽ തലവണ മൊത്തം മേത്ത് തൂക്കിയിട്ടിട്ട് കച്ചവടം ചെയ്യാം. ഹായ്, ഹൗ ആർ യു?
അപ്പോൾ എന്തായാലും ബസ് പോകാനായിട്ട് ഇനി ഒരു 15 മിനിറ്റ് കൂടി ഉണ്ട്. 15 മിനിറ്റ് പുറത്ത് വെയിറ്റ് ചെയ്യാം. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കൊറോണയും കിറോണയും എല്ലാ സംഭവങ്ങളും ഉണ്ട്. എന്തായാലും പോവാനാ പവർ പറ്റേ. അപ്പോൾ ഏകദേശം പോരാ. അപ്പോൾ ഞാൻ പോട്ടെന്നാ പവർ പറ്റേ പോയിട്ട് വരാം. പോട്ടെന്നാ അപ്പോൾ നമുക്ക് വണ്ടിയുടെ അകത്തേക്ക് കയറാം കേട്ടോ. സാൻഡീസ് ഹലോ. ബസ്സിന്റെ അകത്തേക്ക് നമുക്ക് കയറാം. ഹായ് ഹോയു. അപ്പോൾ ഞാനിവിടെ ആദ്യത്തെ സെറ്റം വരെ ഫുള്ളാട്ടോ. നമ്മളിവിടെ ആദ്യത്തെ സീറ്റിലിരുന്നു കേട്ടോ. ഈ സീറ്റ് ഞാൻ ചോദിച്ചു മേടിച്ച. എന്തായാലും ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി എടുക്കൂട്ടാ. വണ്ടി എടുക്കണത് വെയിറ്റ് ചെയ്യാം. വണ്ടി ഇത് ഏതാ കമ്പനി എന്ന് പറയുന്നത് സ്റ്റാർ എന്നൊക്കെ ഉണ്ട് കമ്പനിയുടെ പേര്. ബസ്സിൻ്റെ സൈഡിലിരിക്കുന്ന അമ്മിച്ചിയുടെ പവർ ബാങ്ക് കണ്ട. ഇത് ലൈറ്റ് വിത്ത് വേണ്ട ചാർജ് ചെയ്യാൻ സെറ്റപ്പ് ഇട്ടാ. ഹെവി ലൈറ്റ് കേട്ടാ. താങ്ക് യു. യുവർ നെയിം? My name is Godwin. Godwin. Yes. Nice. അപ്പോൾ നമ്മൾ വണ്ടി എടുക്കാറായിട്ടുണ്ട്. ഏകദേശം വണ്ടി എടുക്കാറായിട്ടുണ്ട്. ഫുൾ പവറാണ്. സൂചനയിലൂടെ വന്നു തുടങ്ങിയിട്ട് ഡ്രൈവർ ചേട്ടൻ നമ്മുടെ സൈസിൽ കിട്ടിയേട്ടാ. നോനോ Banana juice, split five. amazing. 10 rand. I have 10 bondis. Okay. Okay, go. Okay. How much was it? You said about phone. Hi boss. Hi, How are you? I am good. Your name? I'm Joseph. Joseph. Yeah. അപ്പോൾ നമ്മുടെ ഇവിടെ നമ്മളെക്കാളും സൈസിലാണ് ഇരിക്കുന്നത് കേട്ടോ. കുറേ പേര് നിന്ന് പോകുന്നുണ്ട്, കുറേ പേര് നിന്ന് യാത്ര ചെയ്യുന്നുണ്ട്. ടൈറ്റ് ഷെഡ്യൂൾ എന്തായാലും. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം നമുക്ക് ഡ്രൈവർ ചേട്ടൻ്റെ കൂടെ ചെയ്യാൻ പറ്റി. ഹായ്. അപ്പോൾ പുള്ളിക്കാരോട് നമ്മൾ കുറച്ച് നേരം ഇരിക്കുന്നു. കിളി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിരിക്കുക ബാക്കിൽ. അപ്പോൾ ആള് ബാക്കിലുണ്ട് കേട്ടോ. എന്താ പറയുക, നമ്മളിങ്ങനെ ബസ്സിൽ പോകുമ്പോൾ മാത്രമേ നമുക്ക് സ്വല്പം എക്സ്പെൻസീവ് കുറഞ്ഞിട്ട് പോകാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ $13 ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബോലാവായ ടു വിക് ഫോൾസ്. അപ്പോൾ വിക് ഫോൾസിലേക്ക് ഇവിടുന്ന് 1500 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ 1000 രൂപയാണ് നമുക്ക് ചിലവ് വരണുള്ളൂ. നമ്മളിപ്പോൾ ബ്ലസ്സിങ്ങിനെ കൊണ്ട് പോകുകയാണെങ്കിൽ നമുക്ക് മിനിമം ഒരു $250 ചിലവ് പോയി വരാനായിട്ട്. അപ്പോൾ അവിടെ പോയിട്ട് എവിടെ നിൽക്കാൻ പറ്റാമെന്ന് യാതൊരു ഐഡിയ ഇല്ല. നമുക്ക് അവിടെ ബാക്ക് പാക്കേഴ്സിൻ്റെ എന്തെങ്കിലും റൂമുകളോ അല്ലെങ്കിൽ ഡോർമെറ്ററികളോ തപ്പാം. അപ്പോൾ അവിടെ പോയിട്ട് ഒരു കണക്ഷൻസ് ഒന്നും നമുക്ക് ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ വിജനമായ വഴി കൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോളോ ട്രിപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഒരു പഞ്ചനേടാ. നമുക്ക് വീഡിയോയ്ക്കും അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ നമുക്ക് വീഡിയോ ഇടുന്നതൊക്കെ പുറമെ നമുക്ക് സെൽഫി ഒരു കോൺഫിഡൻസ്. ഇപ്പം ഈ കൊറോണ ഇല്ലെങ്കിൽ നമുക്ക് എത്ര ഫ്രീ ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ മാത്രമേ നമുക്കുള്ളൂ. ബാക്കിയെല്ലാം നമുക്കൊരു എന്താ പറയുക, വേറെ പുതിയ അറിവുകളും പുതിയ എക്സ്പീരിയൻസും. അപ്പോൾ നിങ്ങളും സോളോ ട്രിപ്പുകൾ നമ്മൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുമെന്നറിയില്ല. നിങ്ങൾ മാക്സിമം സോളോ ട്രിപ്പുകൾ എൻജോയ് ചെയ്യണം. എല്ലാവരും വീഡിയോ എടുത്ത് യൂട്യൂബിലിടുന്ന കേസല്ലാട്ടോ ഞാൻ പറഞ്ഞത്. നമുക്ക് പറഞ്ഞത് നിങ്ങൾ യാത്രയെ സ്നേഹിച്ച് അല്ലെങ്കിൽ യാത്രയോട് ഇഷ്ടപ്പെട്ട് നിങ്ങൾ യാത്രയ്ക്ക് ഇറങ്ങണം. അപ്പോൾ ഒരുപാട് പഠിക്കാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് ഹെവി റോഡ്, ഇവിടുത്തെ സ്കൈ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറെ ഏതോ ലോകത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യണം. നമ്മൾ സ്വപ്നത്തിലൊക്കെ ഇങ്ങനെ കണ്ണെത്താ ദൂരത്തേക്ക് വഴിമുട്ടി കിടക്കണല്ലേ, അതേപോലെ അറ്റത്ത് എന്തോ ഉള്ള പോലെ. അത് നമ്മൾ വിക്ടോറിയ ഫാൾസ് കാണാൻ പോണേ, അത് വേറെ കാര്യം. എന്നാലും എന്തോ ഒരു ഫീലിംഗ് ഉണ്ട് കേട്ടോ. പിന്നെ ബസ്സിലുള്ള ആൾക്കാർ അത്ര വലിയ പ്രശ്നം എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. ഞാൻ ബാഗ് ജസ്റ്റ് നിലത്തേക്ക് ഇറക്കി വെച്ചു. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല ഇതുവരെ, തമ്പുരാൻ സഹായിച്ച്. അപ്പോൾ നമ്മളിങ്ങനെ കാഴ്ചകൾ കണ്ടിരിക്കുക. പ്രത്യേകിച്ച് ഹെവി കാഴ്ചകൾ എന്ന് പറയില്ല, ഈ സീനറി മാത്രം. നമ്മൾ കമ്പ്യൂട്ടർ ഡെസ്ക് ടോപ്പിൽ വെക്കുന്ന പോലത്തെ സീനറികൾ മാത്രം നമുക്ക് കാണാനുള്ളൂ.
വെസ്റ്റ് അറ്റ്മോസ്ഫിയറിനെ അപ്പെന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു കേസാണ്. വിജനമായ വഴി 400 ചില്ലാനും കിലോമീറ്റർ കൂടി ഉണ്ട്, 460 കിലോമീറ്റർ നമുക്കുണ്ട്. അപ്പോൾ ഡ്രൈവർ ചേട്ടൻ ഇങ്ങനെ നിന്നടിക്കണം, നിന്ന് കിണുത്തണ്ടാ. ഡ്രൈവർ ചേട്ടൻ മാഞ്ചസ്റ്ററിൽ കൊണ്ടിട്ടുള്ള ആളാ, കിളി ചെൽസിയുടെ ആളാ. വീഡിയോ ഫോട്ടോ ഇട്ട് വെച്ചിട്ടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആഫ്രിക്കയിൽ വന്നിട്ട് ഇത്രയ്ക്ക് നല്ല ഫ്രെയിം കിട്ടുമെന്ന് എനിക്ക് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാകുന്നില്ല. ഇവിടുത്തെ ഫ്രെയിമുകളൊക്കെ നല്ല ഗംഭീര ഫ്രെയിമുകളാണ്, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ ആദ്യത്തെ തിരക്ക് കണ്ടപ്പോൾ വിചാരിച്ചു ബസ്സിൽ നിറച്ച ആൾക്കാരായിരിക്കും തിക്കി നിറഞ്ഞിട്ട് പോകാനുള്ളതെന്ന്. പക്ഷേ ഇവിടെ ആരും നിന്നിട്ട് യാത്ര ചെയ്യണില്ല, എല്ലാവർക്കും സീറ്റ് ഇട്ടിരിക്കാനായിട്ട്. വലിയ പ്രശ്നങ്ങളില്ല, ഇങ്ങനെ ഇവിടെ തന്നെ ഇങ്ങനെ പോകുന്നുണ്ട്. എല്ലാവരും ചെറിയ ക്യാമറ നോക്കിയിരിക്കട്ടാ. ഒരു 5 മിനിറ്റ് ഒരു ലഞ്ച് കഴിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും മേടിച്ച് കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഗ്രാമത്തിൽ കൊണ്ട് നിർത്തിയിട്ടാ. ഇങ്ങനെ കാണുന്ന ഗ്രാമം, കുറേ കച്ചവടക്കാരുണ്ട്. അവിടെയൊക്കെ മുസാ ഷോപ്പ്, ഗുഡ് ഹോപ്പ്, അവിടെ സൂപ്പർ മാർക്കറ്റ്, ഒരു ഉൾഗ്രാമമാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ വരുമ്പോൾ കുറച്ച് ഫുഡ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഫുഡ് നമുക്ക് കയറി നിന്ന് കഴിക്കാം. ഇവർ ഭക്ഷണം കഴിച്ചിട്ടൊക്കെ വരട്ടെ എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടാ. അധികം ദൂരത്തേക്ക് പോകാൻ പറ്റില്ല, വണ്ടി അവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടാമത് യാത്ര തിരിച്ചു. അപ്പം എല്ലാവരും ബ്രെഡും ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കണടാ. ബ്രെഡ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പാക്ക്, അതിൻ്റെ മുകളിൽ ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കട്ടെ. നൈസ്. എല്ലാവരും ബ്രെഡാണ് ഇവിടുത്തെ മെയിൻ. ബ്രെഡ് ഇല്ലാണ്ട് ഇവർക്ക് ജീവിക്കാൻ പറ്റില്ല. ബ്രെഡും ആലു, മറ്റേ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസിനുള്ള മെയിൻ ഭക്ഷണം ഉണ്ടാവും. ഒരുവിധം എല്ലാവരും അങ്ങനത്തെ ഒരു ടൈപ്പ് ഭക്ഷണം കഴിക്കണം. എന്തായാലും നമ്മൾ യാത്ര ചെയ്യുന്നു. ഇനിയൊരു 3-4 മണിക്കൂർ കൂടി ഉണ്ട്. 3.5 മണിക്കൂർ ഉണ്ട്. 2.5 മണിക്കൂർ ഇപ്പോൾ നമ്മൾ പിന്നിട്ടു. 6 മണിക്കൂർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ഹൈവേ ആണ് ശരിക്കും സാംബിയയിലേക്ക് പോകണം. ഇവിടെ നിന്ന് സാംബിയയിലേക്ക് പോകണ ഹൈവേ ആണ്. നമ്മൾ സിംബാബ്വേയിൽ നിന്ന് സാംബിയയിലേക്ക് പോകണമെങ്കിൽ ഈ ഹൈവേനെ പിടിക്കണം. ഇപ്പോൾ ബോർഡർ ക്ലോസ് ആയ കാരണം നമുക്ക് തിരിച്ചു വന്നേ പറ്റും. അപ്പോൾ അതിനൊരു പ്രശ്നമുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ വഴിക്ക് അങ്ങോട്ട് സാംബിയയിലേക്ക് പോകേണ്ടത് നമ്മുടെ പ്ലാൻ അതായിരുന്നു. നേരെ നമ്മൾ ബോർഡർ ക്രോസ് ചെയ്ത് സാംബിയയിലേക്ക് പോകാനായിരുന്നു പരിപാടി. പക്ഷേ സിംബാബ്വെ ബോർഡർ 1-ാം തീയതി കഴിഞ്ഞിട്ട് തുറക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ 1-ാം തീയതി കഴിഞ്ഞിട്ട് 14 ദിവസത്തേക്ക് നീട്ടി. അപ്പോൾ നമുക്ക് എന്തായാലും ബൈ എയർ പോകേണ്ടി വരും. അപ്പോൾ അത് കാരണം നമ്മൾ വിക്ടോറിയ ഫാൾസ് കണ്ടിട്ട് നേരെ ഹരാര സിറ്റിയിലേക്ക് തിരിച്ചു വരണം. അപ്പോൾ നമ്മൾ നേരെ ഒരു ഈവനിങ് സെക്ഷനിൽ നമ്മളിത് സിംബാബ്വെ കാടുകളാണ്. അപ്പുറത്തും വിജനമായ പറമ്പുകളാണ്. കാടെന്ന് പറയാൻ പറ്റില്ല, ഫുൾ പറമ്പുകൾ, ചെറിയ ചെറിയ കൃഷികൾ ഒക്കെ ആയിട്ട് ചെറിയ ഗ്രാമങ്ങളൊക്കെ ഉണ്ട് അപ്പുറത്തൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ യാത്ര ചെയ്യണോട്ടാ. വിജനമായ വഴി, ഇടയ്ക്കും നിലയ്ക്കും കുറച്ച് ട്രെയിനുകളൊന്ന് പോയാലായി, അത്ര തന്നെ ഉള്ളൂ. കമേഴ്ഷ്യൽ വെഹിക്കിൾ സാംബിയ ബോർഡർ ഓപ്പൺ ആട്ടോ.
ഏത് അപ്പം ഇങ്ങനെ ഇരിക്കണോട്ടാ. അവരുടെ ഇന്നത്തെ കളക്ഷനാട്ടോ നോക്കിയാ. അവരുടെ കളക്ഷനാണ് മൊത്തം കിട്ടിയുള്ള കളക്ഷൻസാണ് മൊത്തം. ഡോളറും ഉണ്ട്, അവരുടെ പൗണ്ടും ഉണ്ട് കേട്ടോ. ഹായ്, യുവർ നെയിം? My name is Gomba. Bomba. Gomba, yeah. ഇതൊക്കെയാണ് നമുക്ക് ഇവിടെ ഇരിക്കാനുള്ള സൗകര്യം ഒരുക്കുന്നതാട്ടോ. ഇവൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാനാട്ടോ. മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. മാഞ്ചസ്റ്റർ. സാറതിൻ്റെ 6:50 കുറച്ചേരം ലേറ്റായി. 6:50 ഇവിടെ നമുക്ക് എത്തുന്നു പറയുന്നുണ്ട് ഇപ്പോൾ. നമ്മുടെ അടുത്ത ഭാഗത്ത് വരാൻ പോകണതാട്ടോ ഇവിടുത്തെ എയർപോർട്ട്. വിക്ടോറിയ ഫാൾസിൻ്റെ എയർപോർട്ടാണ് നമ്മൾ കാണുന്നത്. അറ്റത് കാണുന്നത്, ലെഫ്റ്റ് കാണുന്നത് എയർപോർട്ടാണ്. ഇവിടെ സൺസെറ്റ് കഴിഞ്ഞിട്ടുള്ള രംഗം നോക്കിയാൽ നമ്മൾ ഏകദേശം എത്തിയിട്ട് കേട്ടോ. രാത്രി ഇരുട്ടായിട്ടുണ്ട്. നാളെ നമുക്ക് തപ്പി എടുക്കണം ഇനി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ബസ് സ്റ്റോപ്പിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുക. ഏകദേശം എത്താറായിട്ടുണ്ട്. ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ട്. പവർ വരട്ടെ. അപ്പോൾ നമ്മളിറങ്ങിയിട്ട് ഇവിടെ ടാക്സി എടുക്കണം. ടാക്സി എടുക്കാണ്ട് നടക്കില്ല. ടാക്സി ചെയ്യാം. ഓക്കെ. യുവർ നെയിം? My name is John. ജോൺ. അപ്പോൾ നമുക്കൊരു ജോണിനെ കിട്ടിയിട്ടാ. ജോണിനെ കിട്ടിയത്. ഹൗ ആർ യു? Fine with you. Fine, I am fine. Yeah. Where did you come from? I am from India. Oh. Good. So, what about Corona in India? Corona is very high in India now. Oh. I escaped from last 2 months. Okay. But now I think it's a little bit low. Yeah. Which one is your? This one. Okay. Let me open. Hello. ഈ വണ്ടി കിട്ടിയിട്ടുണ്ട്. Okay. ഈ വണ്ടി നമ്മൾ പോകണം. അവിടെ ബാക്ക് പാക്കേഴ്സിൻ്റെ ഒരു ഹോസ്റ്റൽ ഞാൻ ചോദിച്ചിക്കണേ. അപ്പോൾ അത് പിടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് അവർ. എന്നിട്ടാണെന്നറിയില്ല ഒരു വണ്ടിയിൽ കയറിയിരിക്കുന്നുണ്ട്. ഓൺ ദി ലൈറ്റ്. അപ്പം ആളെ കൂടെ പോണ്. എന്തൊക്കെയുണ്ടാവും അറിയില്ല. പിടിക്കാനെ പിടുത്തം. ഇവിടെ നിന്ന് 4 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞവൻ. ഇവൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് ഞാൻ ശ്രീതിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. ബോട്ടിൽ സൗണ്ട്. അടിച്ച് പിപ്പിരിയാണ് കേട്ടോ. അടിച്ച് മൂടണല്ലോ ആള്. ഒന്നും ചെയ്യാല്ല, ഒന്നും പറയില്ല. കണ്ണടച്ച് കയറിയിരിക്കന്നെ. വേറെ അവസ്ഥയില്ല. എല്ലാവരും അടിച്ച് മൂടാൻ നടക്കണം എല്ലായിടത്തും. യുവർ ഫാമിലി? My family is okay. Okay. How many children? I have got 12. 12 children? Yes. Really? Yeah. Oh, 12 മക്കളെന്ന് പറഞ്ഞവൻ. It's amazing. യാതൊരു ഐഡിയയില്ലേടാ. ഒരവസ്ഥ അറിയില്ല. കുറച്ച് I just talk about my language. No problem. Guys. Okay. എന്തൊരു അവസ്ഥ അറിയില്ല. അവൻ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോണ്ട്. എന്നിട്ട് ലൈനെന്ന് അറിയില്ല. പോവന്നെ. പിന്നെ ആ കിളി പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞ കാരണമാണ് പോണേ. ഒരു അന്തരം കുന്തരമില്ല. ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ല. ഒരു ബാക്ക് പാക്കേഴ്സ് പവർ വരുന്ന വിചാരിക്കല്ലേ. പോവന്നെ പോവാ. ക്യാമറ ഓൺ ആക്കി നിങ്ങളോട് സംസാരിക്കുമ്പോൾ എനിക്കൊരു ധൈര്യം. അതുകൊണ്ട് ഞാൻ സംസാരിക്കണേടാ. കൂര കയറിയിട്ടുണ്ടല്ലോ. അവൻ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ തിരിച്ച് പോകണ്ട നൈസായിട്ട്. ഞാൻ ഈ ലൈറ്റ് ഇട്ട് വെച്ചു എനിക്കൊരു ധൈര്യത്തിന് വേണ്ടിയിട്ട്. ഈ വഴിയിലാന്ന് പറഞ്ഞ ബാക്കിൽ മൊത്തം കുപ്പികൾ അടിക്കാട്ടാ. ഐഡിയില്ല. പോട്ടെ പവർ പറ്റേ. ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഉള്ളൊരു പേടി ഉണ്ടല്ലോ. ആ പേടിയാണ് നമുക്ക് പിന്നീട് ഇതൊക്കെ റിക്കവർ ആയിട്ട് നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ കിട്ടാവുന്ന ഒരു കോൺഫിഡൻസ് ലെവൽ ഉണ്ടല്ലോ. അത് ഈ സംഭവമാണ്. നമ്മളിങ്ങനെ കിട്ടുന്ന ഒരു ടെൻഷൻ ഉണ്ടല്ലോ. ആ ടെൻഷൻ ഇങ്ങനെ അട്ടി വെച്ചിട്ടുള്ള സംഭവമാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ കിട്ടുന്ന ഒരു കോൺഫിഡൻസ്. അപ്പോൾ അതിന് യാത്ര ചെയ്യുമ്പോഴാണ് ആ സാധനങ്ങളൊക്കെ വരല്ലോ. നമ്മൾ വീട്ടിലിരുന്നിട്ട് കാര്യമില്ല. ഇതൊക്കെ ഞാൻ പറയാൻ എനിക്ക് പേടിയുണ്ട്. ഞാനില്ല എന്ന് പറയുന്നില്ല. പക്ഷേ എന്നാലും നമ്മൾ എത്തും എന്നൊരു പ്രതീക്ഷയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷയാണല്ലോ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആയുധം. അപ്പോൾ അവനവിടെ എത്തിക്കും എന്ന് ഇൻഷാ അല്ലാഹ്.
ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടാവൻ. ഇവിടെ കൂടി വന്നാൽ പറയണം കേട്ടോ. സാർ ഓപ്പൺ ഓൾറെഡി. ഇതന്നെ ഹോസ്റ്റൽ എന്ന് പറയണ കേട്ടോ. സീബ്രയുടെ പടം വെച്ചിട്ടുണ്ട്. ആ അതന്നെ വിക്ടോറിയ ഫാൾസ് ബാക്ക് പാക്കേഴ്സ് ലോഡ്ജ് എന്ന് പറഞ്ഞ സംഭവം കേട്ടോ. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കയറി പോകേണ്ടത്. Where is that bell? Oh yeah. ഓരോ രാജ്യങ്ങളിലെ ഫ്ലാഗിൻ്റെ ഒക്കെ സംഭവം കൂടെ ഇവിടെ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ബെല്ലടിച്ചിട്ട് തുറന്നിട്ടില്ല. ഒരു ബെല്ലടിക്കട്ടെ. ബെല്ലടിച്ചിട്ട് വരട്ടെ. അവിടെ അവർ വാല് തുറക്കണില്ല, അവർ ഗേറ്റ് തുറക്കണില്ല. അവിടെ ഞങ്ങൾ അവിടെ നിന്ന് രണ്ടാമത് പോക്കി. ഇപ്പം പറഞ്ഞ വേറെ സ്ഥലമുണ്ട്, വേറെ ലോഡ്ജിന്ന് പറഞ്ഞാൽ പോയിക്കൊണ്ടിരിക്കണേ. ഒന്നും അങ്ങോട്ട് കാണാനൊന്നുമില്ല, അങ്ങോട്ട് പോവന്നെ. എവിടെയെങ്കിലും സേഫായിട്ട് എത്തിയാൽ മതിയായിരുന്നു വെച്ചാൽ. അങ്ങനെ അവന് ഇവിടെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടു കഴിഞ്ഞിട്ടാ. ജാതി ഹെവി ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. ഓക്കെ, വേറെ മൂടല്ലേ, ഫുൾ വലിയൊരു കോട്ടേജാണ്. അപ്പോൾ $25 പറയണത് അവര് ഇവിടുത്തെ ഫുഡിനും. നാളത്തെ ബ്രേക്ക്ഫാസ്റ്റും റൂമിനും കൂടിയിട്ട് $25 പറയണേ. ഇനിയിപ്പോൾ തപ്പി നടക്കണില്ല. $20 റൂമുണ്ട്, $18 റൂമുണ്ട്. ഇനിയിപ്പോൾ ഈ രാത്രി നേരം തപ്പി നടക്കാനുള്ള മൂഡ് പോയി എൻ്റെ. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ എടുത്തു. $25 ഒരു റൂം എടുത്തു. നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടക്കട്ടാ. ഓക്കെ, താങ്ക് യു ബോസ്. ഓക്കെ, അപ്പോൾ റൂമിൻ്റെ താക്കോല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഒന്നും കഴിച്ചിട്ടില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. റൂം എവിടെയാണ്? റൂം അവൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുക. ഒരു ഡാമുക്ക് വഴി കൂടെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ റൂം ഞാൻ കാണിച്ചു തരാം കേട്ടോ. റൂം അവിടെ നിന്ന് ബൊഫല്ലോ 6 ഇടണം. ഒന്ന് ലെഫ്റ്റ് പോയാൽ മതി പറയണം റൂമിലേക്ക്. എന്താ ഇതന്നെ റൂം ബൊഫല്ലോ 6 തോന്നുന്നുണ്ട് കേട്ടോ. താക്കോലൊക്കെ പോകുന്നല്ലോ. അപ്പോൾ ഈ കാണുന്ന റൂം. അപ്പോൾ അങ്ങനെ വിശേഷങ്ങൾ. അപ്പം ഇന്ന് ലോങ് ജേണി ആയിരുന്നു. വണ്ടിയിൽ ഇരുന്നിരുന്ന് വയ്യാണ്ടായി. ഒരു 500 കിലോമീറ്റർ ഓടിക്കാനായിട്ട് 8 മണിക്കൂർ എടുത്തവർ. അവർ ആൾക്കാരെ ഇറക്കലും പിടിക്കലൊക്കെ ആയിട്ട് അങ്ങനെ. അപ്പോൾ നമ്മളിത് ഇവിടെ എത്തി. ഇനി നേരെ എഡിറ്റ് ചെയ്ത് കിടന്ന് ഉറങ്ങി. നാളെ രാവിലെ നമുക്ക് വിക്ടോറിയ ഫാൾസിലേക്ക് പോകാം. ഇന്നത്തെ എപ്പിസോഡ് ചെറുതാണോ വലുതാണെന്ന് അറിയില്ല. മാക്സിമം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരിക്കോ, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരിക്കോ. എല്ലാ സംഭവങ്ങളും ചെയ്തോളൂ കേട്ടോ. ട്രാവലിസ്റ്റ.